രാവിലെ ചുക്കൻ കടുവ അമ്മാളും അമ്മൂമ്മയുടെ വീട്ടുമുറ്റത്തെത്തി. അവൻ അമ്മൂമ്മയോട് അത്ഭുത നാണയം ആവശ്യപ്പെട്ടു. പക്ഷേ അമ്മൂമ്മ കൊടുക്കുമോ? കൊടുക്കട്ടെ. പിറ്റേന്ന് രാവിലെ ചുക്കൻ കടുവ അമ്മാളും അമ്മൂമ്മയുടെ വീട്ടുമുറ്റത്തെത്തി. അവൻ അമ്മൂമ്മയോട് അത്ഭുത നാണയം ആവശ്യപ്പെട്ടു. പക്ഷേ അമ്മൂമ്മ കൊടുക്കുമോ? കൊടുത്തില്ല. കൊടുത്തില്ലെന്ന് മാത്രമല്ല, അവനെ ആട്ടിവിടുകയും ചെയ്തു. ദേഷ്യം മൂത്ത ചുക്കൻ കടുവ ഉറക്കെ അലറിക്കൊണ്ട് പറഞ്ഞു, മൂത്തു നിറച്ചൊരു മുത്തത്തള്ളെ നാളെ വരും ഞാൻ സൂക്ഷിച്ചു, തുട്ടിന് തട്ടി എടുത്തിട്ടേ ഞാൻ പോവുകയുള്ളൂ. കട്ടായം. നല്ല കഥ, നന്നായിട്ട് വായിച്ചു. ഇത് ആരെഴുതിയെന്ന് എല്ലാവർക്കും അറിയോ? സിപ്പി പള്ളിപ്പുറം അല്ലേ. മാഷ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണണോ? അപ്പൊ ഒന്ന് ശിശുദിനായിട്ട് നമുക്ക് മാഷയെ കാണാം. മാഷയെ മാത്രമല്ല, ഒരുപാട് പ്രത്യേകതകളാണ് മാഷിന്റെ സ്ഥലം പള്ളിപ്പുറം. പള്ളിപ്പുറത്തെ നമുക്ക് വിശാലമായി കാണാം. അപ്പൊ നമുക്ക് കാണാൻ പോവാം മാഷേ. കുറെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാനില്ലേ നിങ്ങക്ക്? യെസ്. മാഷേ നമസ്കാരം. ഇന്ന് ശിശുദിനായിട്ട് ഞങ്ങൾ മാഷയെ കാണാനും മാഷയോട് സംസാരിക്കാനും മാഷിന്റെ നാടിനെ കുറിച്ച് അറിയാനും ഒക്കെ വന്നതാണ്. അപ്പൊ ചെറുപ്പം മുതലുള്ള ഒരു സംശയമാണ്, ഞാൻ ഉൾപ്പെടെയുള്ള തലമുറ മാഷിന്റെ കഥകളും കവിതകളും ഒക്കെ വായിച്ചിട്ടാണ് വളർന്നത്. സഹജീവികളുടെ സ്നേഹമാണെങ്കിലും പ്രകൃതി സംരക്ഷണം, അനുസരണ, ഇതൊക്കെ മാഷിന്റെ കഥയിലും കവിതയിലും ഒക്കെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ഇത്രത്തോളം എഴുതുക എന്ന് പറയുമ്പോ മാഷ എത്രത്തോളം കുട്ടിയാണ്? ഞാൻ ഇപ്പോഴും കുട്ടിയാണ്. വയസ്സ് 75 ആയെങ്കിലും ഞാനൊരു കുട്ടിയാണെന്നുള്ള തോന്നലാണ് ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്. ആ ഒരു കുട്ടിത്തം തന്നെയാണല്ലോ ഇത്രയും കുട്ടികൾക്ക് വേണ്ടി എഴുതാൻ സഹായിക്കുന്നത്. ആ കുട്ടിത്തം നഷ്ടപ്പെട്ടാൽ അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി എഴുതാൻ കഴിയില്ല. കുട്ടിത്തം മനസ്സിൽ നിലനിർത്താൻ കഴിയുന്ന ആൾക്ക് കുട്ടികൾക്ക് വേണ്ടി നല്ല കഥകളായാലും കവിതകളായാലും എഴുതാൻ കഴിയും. അതാണ് ഒരു പ്രത്യേകത. ബാലസാഹിത്യം എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ എഴുതുന്നതല്ല, അത് ഒരു കുഞ്ഞായി മാറാൻ കഴിയണം. ഒരു കുട്ടിയായിട്ട് മാറാൻ കഴിയുന്ന മനസ്സുണ്ടെങ്കിൽ ആ ആൾക്ക് എഴുതാൻ കഴിയും. ഇപ്പോൾ വലിയ മഹാകവികളൊക്കെ ആ രീതിയിൽ ചിന്തിക്കുകയും എഴുതുകയും ചെയ്ത ആളുകളാണ്. പക്ഷെ അവരൊക്കെ അപ്പോൾ സ്വയം കുട്ടിയായി തീർന്നു. ഇപ്പോൾ നമ്മൾ വളരെ പ്രസിദ്ധനായ ജ്ഞാനപീഠ ജേതാവായ കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹം മുതിർന്നവർക്ക് വേണ്ടിയാണ് കവിതകൾ കൂടുതൽ എഴുതിയിട്ടുള്ളത്. നമ്മളെ ചിന്തിപ്പിക്കുന്ന പ്രകൃതിയെക്കുറിച്ചുള്ള അനശ്വരമായ ദൈവിക ശക്തിയെക്കുറിച്ചെല്ലാം ശങ്കരക്കുറുപ്പ് എഴുതിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കവിത എഴുതുമ്പോൾ സ്വയം ഒരു കുട്ടിയായി മാറുന്നത് കാണാം. വാഗുരുവി വരുകുരുവി വാഴ കൈമേലിരു കുരുവി നാര് തരാം ചകിരി തരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം. ഇത് വലിയ വാക്കുകൾ ഉപയോഗിച്ച് കവിത എഴുതുന്ന കവി കുട്ടികൾക്ക് വേണ്ടി എഴുതുമ്പോൾ സ്വയം കുട്ടിയായിട്ട് താഴുന്നു. കുട്ടിയുടെ ഭാഷ. അപ്പോൾ ആ കുട്ടിയുടെ ഭാഷയാണ് ഈ കുട്ടികൾക്ക് വേണ്ടി എഴുതുന്ന ആൾക്ക് പ്രത്യേകമായി വേണ്ടത്. അങ്ങനെ ആയാലും വിജയിക്കാൻ കഴിയും. ഞാനും അതുപോലെ എഴുതുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എന്താ ചോദിക്കാനുള്ളത് മാഷോട്? മാഷിന്റെ കഥയും കവിതയും ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, നമുക്ക് പഠിക്കാനുമുണ്ട്. ഇപ്പൊ മാഷി തന്നൊരു കവിത പഠിപ്പിച്ചായിരുന്നു. പഠിപ്പിക്കണം അല്ലേ? അപ്പൊ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത ഉണ്ടല്ലോ, ശിശുദിനം അല്ലേ? അല്ലേ, ശിശുദിനം, ചാച്ചാജിയുടെ ജന്മദിനം. അപ്പൊ ഞാൻ ചാച്ചാജിയെ കുറിച്ചുള്ള ഒരു കൊച്ചു കവിത പഠിപ്പിച്ചു തരാം, നിങ്ങളും പാടണം. ഞങ്ങൾക്കുണ്ടൊരു ചങ്ങാതി, ഞങ്ങൾക്കുണ്ടൊരു ചങ്ങാതി, ഞങ്ങൾക്കുണ്ടൊരു ചങ്ങാതി, ഞങ്ങൾക്കുണ്ടൊരു ചങ്ങാതി, പനിനീർ പൂവിൻ ചങ്ങാതി, പനിനീർ പൂവിൻ ചങ്ങാതി, ശാന്തിപ്രാവായി നാടെങ്ങും, ശാന്തിപ്രാവായി നാടെങ്ങും, പാറി നടന്നൊരു ചാച്ചാജി, പാറി നടന്നൊരു ചാച്ചാജി, ഞങ്ങൾക്കുണ്ടൊരു ചങ്ങാതി, ഞങ്ങൾക്കുണ്ടൊരു ചങ്ങാതി, ശാന്തിപ്രാവാം ചങ്ങാതി, ശാന്തിപ്രാവാം ചങ്ങാതി, തലയിൽ ഗാന്ധി തൊപ്പിയുമായി, തലയിൽ ഗാന്ധി തൊപ്പിയുമായി, ഉലകം ചുറ്റിയ ചാച്ചാജി, ഉലകം ചുറ്റിയ ചാച്ചാജി, ഞങ്ങൾക്കുണ്ടൊരു ചങ്ങാതി, ഞങ്ങൾക്കുണ്ടൊരു ചങ്ങാതി, ഭാരതരത്നം ചാച്ചാജി, ഭാരതരത്നം ചാച്ചാജി. അത് മതിയല്ലോ. പക്ഷെ കുട്ടികൾക്ക് വേണ്ടി എഴുതുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രതിഫലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരുടെ നിഷ്കളങ്കമായ സ്നേഹം തന്നെയായിരിക്കും അല്ലേ? അവരുടെ മാത്രമല്ല, ഒരു പക്ഷേ രക്ഷിതാക്കൾക്ക് കൂടി മാഷ് അത്ര പ്രിയപ്പെട്ടവനുമായിരിക്കും. ഇങ്ങനെയുള്ളപ്പോൾ മാഷ്ക്ക് ഏറ്റവും മറക്കാനാവാത്ത എന്ത് അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത് ഈ ഒരു എഴുത്തിൽ നിന്ന്? എഴുത്തിൽ നിന്ന് നിരവധി അനുഭവങ്ങളുണ്ട്. അതായത് എവിടെ ചെന്നാലും എന്നെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുമല്ല, അവർ കുട്ടിക്കാലം മുതലേ വായിച്ചറിയുന്ന ഒരാളാണല്ലോ. ആ ആളെ ഒരു പക്ഷേ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഇന്ന ആളാണ് അതെന്ന് പറഞ്ഞ് ഓടി വന്ന് നമ്മളെ കാല് വരെ തൊട്ടു തൊഴുന്ന ധാരാളം അനുഭവങ്ങളുണ്ട്.
ഞാൻ എം ജി യൂണിവേഴ്സിറ്റിയിൽ ഒരിക്കൽ എൻ്റെ മകളുടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി, ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിന് വേണ്ടി പോയതാണ്. നടന്നു വരുമ്പോഴാണ് ഒരു പെൺകുട്ടി ഓടി വരുന്നു. ഓടി വന്നിട്ട് ഇങ്ങനെ എൻ്റെ കൈക്ക് പിടിച്ചു, സിപ്പി പള്ളിപ്പുറം ആണല്ലേ? അതെ. ഓ, ഞാൻ കുഞ്ഞുനാൾ മുതലേ വായിച്ച് വളർന്ന ഒരാളാണ്, വായിച്ച് ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു എഴുത്തുകാരനാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോഴും സന്തോഷം. ആ മോളുടെ പേരെന്താണ്? എസ് പ്രിയ. എസ് പ്രിയ. അപ്പോൾ വലിയൊരു എഴുത്തുകാരിയാണ് എന്നെ തേടി വന്നത്. ആ എഴുത്തുകാർ പറഞ്ഞത് കഴിഞ്ഞ 30 വർഷമായിട്ട്, ഇത് കുറേ നാൾ മുമ്പുള്ള ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ സാറിൻ്റെ എല്ലാം കഥകളും കവിതകളും വായിച്ചാണ് സാഹിത്യത്തിലേക്ക് വന്നത്. ഇങ്ങനെ പറയുന്ന ധാരാളം അനുഭവങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചെല്ലുമ്പോൾ കേൾക്കാൻ കഴിയുന്നുണ്ട്. ഇതാണ് ഒരു എഴുത്തുകാരന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഫലമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ സിപ്പി മാഷ വായിച്ച പോലെ മാഷ ആരെയാണ് വായിച്ചത്? ഞാൻ വായിച്ചതിനേക്കാൾ കൂടുതൽ എനിക്കുള്ള ബാല്യകാല അനുഭവം എന്ന് പറഞ്ഞാൽ, വായിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ എനിക്ക് എൻ്റെ ഒരു അമ്മമ്മ ഉണ്ടായിരുന്നു. അമ്മമ്മ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മയല്ല, അമ്മയുടെ അമ്മയാണ്. അത് വളരെ ഇടക്കൊക്കെ ഞങ്ങളെ കാണാൻ വരും. അപ്പോൾ വരുന്ന കാലത്തെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഈ നാട്ടിലൊക്കെ പൊതുവെ ദാരിദ്ര്യം പിടിച്ചൊരു നാടായിരുന്നു. 2nd ലോക മഹായുദ്ധമൊക്കെ കഴിഞ്ഞ് ദാരിദ്ര്യം നടമാടുന്ന ഒരു നാട്ടിലാണ് ഞങ്ങളെല്ലാം പിറന്നത്. അതുകൊണ്ട് ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാലം, അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ പണം കൊടുത്ത് വാങ്ങാൻ നിവൃത്തിയില്ലാത്ത കാലം. ആ കാലം പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. ചെറിയ കുടിലുകളിലൊക്കെയാണ്, ഈ നാട്ടിലായാലും ചെറിയ കുടിലുകളിലൊക്കെയാണ് ആളുകൾ താമസിച്ചിരുന്നത്. അപ്പോൾ ആ കാലത്ത് ഈ അമ്മമ്മ 3 മാസമൊക്കെ കൂടുമ്പോൾ, ഇന്ന് ബസ് സർവീസൊന്നും വന്നിട്ടില്ല, ബോട്ട് കയറിയാണ് വരുന്നത്. വന്നാൽ അമ്മമ്മ വന്നാൽ ഒരു ഉത്സവം പോലെയാണ്. കാരണം എന്താണെന്നറിയാമോ? അമ്മമ്മ രസകരമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പാട്ടുകളൊക്കെ മനസ്സിൽ ധാരാളം സൂക്ഷിച്ചിരുന്നു. നല്ല പഴഞ്ചൊല്ലുകളൊക്കെ സൂക്ഷിച്ചിരുന്നു. നല്ല മുത്തശ്ശി കഥകളും ആ മുത്തശ്ശിയുടെ, ആ അമ്മമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ പറയും. ഈ മുത്തശ്ശിയുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്നറിയാമോ? ഒരു വിദ്യാലയത്തിലും പോയി പഠിച്ചിട്ടില്ല എന്നാണ്. എങ്കിലും ആ പഠിക്കാത്ത അമ്മമ്മയുടെ മനസ്സ് നിറയെ ഇത്തരത്തിലുള്ള പാട്ടുകളും കഥകളും പഴഞ്ചൊല്ലുകളും എല്ലാം നിറഞ്ഞിരുന്നു. അതൊരു പഴയ ആളുകളുടെ, പഴയ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം തന്നെ അതായിരുന്നു. അപ്പോൾ ഈ അമ്മമ്മ വന്നു കഴിഞ്ഞാൽ ഒരിടത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ ചൊല്ലുകൾ ചൊല്ലും. ആദ്യം അത് ശ്രദ്ധിച്ചിരുന്നില്ല എന്താണത് പറയുന്നതെന്നും. പക്ഷേ പിന്നീട് ശ്രദ്ധിച്ചപ്പോഴാണ് വളരെ രസകരമായ താളാത്മകമായ ചൊല്ലുകളാണെന്ന് മനസ്സിലാക്കിയത്. നിം നിം നിം, ആരാത്, മാലാഖ, എന്തിനു വന്നു, എഴുത്തെഴുതാൻ, എന്തെഴുത്ത്, തലയിലെഴുത്ത്, എന്തുത്തല്ല, മുട്ടത്തല്ല, എന്തു മുട്ട, കോഴിമുട്ട, എന്തു കോഴി, പൂവങ്കോഴി, എന്തു പൂവ്, ചെത്തിപ്പൂവ്, എന്ത് ചെത്തി, കാട്ടുചെത്തി, എന്ത് കാട്, പട്ടിക്കാട്, എന്ത് പട്ടി, പേപ്പട്ടി, എന്ത് പേ, പെപ്പരപ്പേ. ഇത് ഞാൻ എത്ര കൊല്ലം മുമ്പ് കേട്ടത്? 70 കൊല്ലം മുമ്പ് കേട്ടതാണ്. 70 കൊല്ലം മുമ്പേ എൻ്റെ അമ്മമ്മ ചൊല്ലിത്തന്നതാണ്. അത് തേനും വയമ്പും പോലെ എൻ്റെ നാവിലിങ്ങനെ പറ്റിച്ചേർന്നിരിക്കുകയാണ്. മറക്കില്ല. എന്ന് മാത്രമല്ല, എന്നെ ഈ സാഹിത്യത്തിൻ്റെ വഴിയിലേക്ക്, കവിത എഴുതണമെന്നൊരു തോന്നലിലേക്ക് വന്നതും ഈ അമ്മമ്മയുടെ പാട്ടുകളാണ്. മാഷ, ഈ പള്ളിപ്പുറം എന്നുള്ള ഗ്രാമം എങ്ങനെയാണ്? എന്താ അതിൻ്റെ പ്രത്യേകത? എന്തൊക്കെയാ? വലിയ പ്രത്യേകതയുള്ളൊരു ഗ്രാമമാണ് ഈ പള്ളിപ്പുറം എന്ന് പറഞ്ഞാൽ. 16 പള്ളിപ്പുറങ്ങൾ എൻ്റെ അറിവിൽ തന്നെ 16. എല്ലാ ജില്ലകളിലും ഒരു പള്ളിപ്പുറം ഉണ്ടാകും. അത് എനിക്ക് തോന്നുന്നു ഈ പള്ളിയുമായിട്ടൊക്കെ ഉള്ളൊരു ബന്ധം. പള്ളി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പള്ളിയും ആകാം, അതിനു മുമ്പൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധ മന്ദിരങ്ങൾക്കും പള്ളി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ നിന്നായിരിക്കണം ഈ പള്ളിപ്പുറം പല സ്ഥലത്തും ഉണ്ടായത്. ഇപ്പോൾ ഇത് പള്ളിപ്പുറം, ഇത് എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറം, പട്ടാമ്പി പള്ളിപ്പുറം, റെയിൽവേ സ്റ്റേഷനാണ് പള്ളിപ്പുറം എന്ന് റെയിൽവേ സ്റ്റേഷനിൽ എഴുതി വെച്ചിട്ടുണ്ട്. പാലക്കാട് പള്ളിപ്പുറമുണ്ട്, കുഞ്ഞുമാഷ തൊട്ടരികത്തൊരു പള്ളിപ്പുറമുണ്ട്, അതിന് പള്ളിപ്പുറം എന്നാണ് പറയുന്നത്, പള്ളിപ്പുറം. നിരവധി സാംസ്കാരിക നായകന്മാർ, നിരവധി എണ്ണപ്പെട്ട സാഹിത്യകാരന്മാരെല്ലാം പിറന്ന ഒരു നാടാണ് ഈ പള്ളിപ്പുറം പഞ്ചായത്ത്. വേറെ ഏതൊക്കെ സ്ഥലങ്ങളാണ് നമുക്ക് കാണാനുള്ളത്? വേറെ ഇവിടെ വലിയ പ്രത്യേകതയുള്ള സ്ഥലങ്ങളുണ്ടെന്ന് നമ്മൾ സൂചിപ്പിച്ചല്ലോ. സഹോദരൻ സ്മാരകം, ഈ സഹോദരൻ അയ്യപ്പൻ, നമ്മളീ പറഞ്ഞ സഹോദരൻ അയ്യപ്പൻ ജനിച്ച അദ്ദേഹത്തിൻ്റെ ജന്മഗ്രഹം അതേപടി സംരക്ഷിച്ചിട്ടുണ്ട്, അത് കാണാം. അതുപോലെ പള്ളിപ്പുറം പള്ളി വളരെ എൻഷ്യൻ്റാണ്, 1507 നിർമ്മിക്കപ്പെട്ട പള്ളിയാണ്, പോർച്ചുഗീസുകാർ നിർമ്മിച്ചതാണ്, അത് കാണാം. അതേപോലെ ഇന്ത്യയിലെ ആദ്യത്തെ കോട്ട, യൂറോപ്യന്മാർ വന്നതിന് ശേഷം ആദ്യമായി ഉണ്ടായ കോട്ട ഈ പള്ളിപ്പുറത്താണ്. 1503 പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട, അതെല്ലാം നശിക്കാതെ, പല കോട്ടകളും സ്മാരകങ്ങളും എല്ലാം നശിച്ചുപോയി. ഇവിടെ അത് കൃത്യമായിട്ട് നമ്മളെ കാത്തിപ്പോഴും ഇരിക്കുന്നുണ്ട്. ആ കോട്ടയെല്ലാം നമുക്ക് ഇന്ന് സന്ദർശിക്കാൻ ഭാഗ്യമുണ്ടാവും. പോവാം.
കോട്ടയുടെ ചരിത്രം? ഈ കോട്ടയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ വളരെ ഇന്ത്യയിലെ തന്നെ വിദേശീയർ നിർമ്മിച്ച ആദ്യത്തെ കോട്ട. ആദ്യത്തെ കോട്ടയെന്ന് മാത്രമല്ല ഇന്നും നിലനിൽക്കുന്ന കോട്ട. പലതും പല ഇതേപോലെയുള്ള മോണുമെൻറ്റുകൾ ഇല്ലാതായി. ഇല്ലാതായ കാലത്തും ഇവിടെ തലയുയർത്തി നിൽക്കുന്ന ഒരു കോട്ടയാണിത്. അപ്പോൾ വലിയൊരു ചരിത്ര സ്മാരകമാണ്. അപ്പോൾ കോട്ട ഷഷ്ടകോണ ആകൃതിയിലാണ്, 8 കോണുകളായിട്ടുള്ള കോട്ടയാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് തന്നെ അന്നത്തെ വെട്ടുകല്ലും കുന്നിക്കുരുവിൻ്റെ പശയാണെന്നാണ് പറയുന്നത്. ഇന്ന് ഒരു വലിയ കോട്ടയൊന്നും അതിന് പറ്റിയിട്ടില്ല, കണ്ടാൽ തന്നെ നമുക്കറിയാം. ഈ അടുത്ത കാലത്താണ് അതിന് ചില ന്യൂനതകളൊക്കെ പരിഹരിച്ച് അത് കുറച്ചുകൂടി ഭംഗിയാക്കി നിർത്താൻ, സംരക്ഷിക്കാനായിട്ട് പുരാവസ്തു ഗവേഷണ വകുപ്പ് മുന്നോട്ട് വന്നത്. അപ്പം അങ്ങനെ ഉള്ള വളരെ ചരിത്രമുറങ്ങുന്ന ഒരു കോട്ടയാണ്. 1503 ഇതിൻ്റെ നിർമ്മാണം. 1503 പോർച്ചുഗീസുകാരാണ് നിർമ്മിച്ചത്. അതൊക്കെ കഴിഞ്ഞാണ് അവർ തൊട്ടപ്പുറത്ത് പള്ളി നിർമ്മിച്ചതെല്ലാം ഏകദേശം ആ സമകാലീന സംഭവങ്ങളാണ്. അപ്പം അതിൻ്റെ ഉദ്ദേശം ഇതായിരുന്നു, ശത്രുക്കളെ നേരിടുക. ഇതിൻ്റെ ഇടയ്ക്കുള്ള ആ ഓരോ പ്രത്യേക അജനലോ അതുപോലെ അതെല്ലാം ഈ പീരങ്കിയൊക്കെ പ്രയോഗിക്കാൻ, ഇവിടെ നിന്നുകൊണ്ട് തന്നെ മറവിൽ നിന്നുകൊണ്ട് തന്നെ ശത്രുക്കളെ നേരിടാനുള്ള ഒരു സംരക്ഷിത വലയം എന്ന നിലക്കാണ് ആ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാഷേ മാഷി കുട്ടികൾക്ക് വേണ്ടിയാണ് സ്ഥിരമായി കഥയും കവിതയൊക്കെ എഴുതുന്നത്, അതിനെന്താണ് കാരണം? ഞാനിങ്ങനെ സാഹിത്യത്തിൽ ആദ്യം എഴുതാൻ തുടങ്ങിയത് മുതിർന്നവർക്കുള്ള കവിതകൾ, നീണ്ട കഥകളൊക്കെയാണ്. പക്ഷെ പിന്നീടാണ് എൻ്റെ ട്രാക്ക് മാറി വന്നത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ കൊച്ചു കൊച്ച്, പ്രത്യേകിച്ച് ഞാനൊരു അധ്യാപകനായിരുന്നു. അധ്യാപകനായിരുന്നുകൊണ്ട് പ്രൈമറിയിലാണ് ഞാൻ ആദ്യം പഠിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ചെറിയ കുട്ടികളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അവർക്ക് വേണ്ടി ധാരാളം കവിതകളൊക്കെ വേണം. കവിത എന്ന് പറഞ്ഞാൽ പഠനത്തോട് ബന്ധപ്പെട്ട കവിതകൾ അന്നുണ്ടായിരുന്നു. ഇപ്പോൾ പഴയ കാലത്താണെങ്കിൽ ഒന്നെന്ന് പറയുമ്പോൾ ഒന്നിച്ചിരിക്കണം, രണ്ടെന്ന് പറയുമ്പോൾ കൈ രണ്ടും പൊക്കണം, മൂന്നെന്ന് പറയുമ്പോൾ മൂക്കൊന്ന് തൊടണം, നാലെന്ന് പറയുമ്പോൾ നാണിച്ചിരിക്കണം, അഞ്ചെന്ന് പറയുമ്പോൾ അഞ്ചാതിരിക്കണം. ഇങ്ങനെ സംഖ്യ പഠിക്കാനായിട്ട്, സംഖ്യ ഓർമ്മിക്കാൻ, 1, 2, 3 അതെല്ലാം ഓർമ്മിക്കാൻ വേണ്ടിയുള്ള പാട്ടുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ അധ്യാപകനായിട്ട് വന്ന് ഇതേപോലെയുള്ള പാട്ടുകളൊക്കെ പാടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു പാട്ട് തന്നെ എത്ര ദിവസം പാടിക്കൊടുക്കും. അപ്പോൾ കുട്ടികൾക്ക് ബോറ്, നല്ല പാട്ടാണെങ്കിലും കുട്ടികൾക്കൊരു വിരസത അനുഭവപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചിന്തിച്ചത് അങ്ങനെ ചില പാട്ടുകൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൂടെ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ ഉണ്ടായി. അങ്ങനെ ഞാൻ ചില കൊച്ചു പാട്ടുകളൊക്കെ ഉണ്ടായി. ഒട്ടകം ഒന്നത നിൽക്കുന്നു, വണ്ടുകൾ രണ്ട് പറക്കുന്നു, മൂങ്ങകൾ മൂന്നത് മൂളുന്നു, മാലകൾ നാലത് മിന്നുന്നു, സഞ്ചികൾ അഞ്ചത തൂങ്ങുന്നു, താറാവ് ആറ് ചലിക്കുന്നു, കോഴികൾ ഏഴത കൂവുന്നു, പട്ടമതെട്ട് പറക്കുന്നു, പമ്പരം 9 ചുറ്റുന്നു, തത്തകൾ 10 ചിലക്കുന്നു. ഇങ്ങനെ പാട്ട് ഞാൻ ഉണ്ടാക്കി ക്ലാസ്സിൽ വന്ന് അവതരിപ്പിച്ചപ്പോൾ ഒരു ഉത്സവമെന്ന പ്രതീതിയാണ്. ഈ ആക്ഷനൊക്കെ കാണിച്ച് ഇത് ഭംഗിയായിട്ട്, അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള പാട്ടുകൾ കുട്ടികൾ ഇഷ്ടപ്പെടുന്നുണ്ട്, കാത്തിരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ നിരന്തരമായിട്ട് എഴുതാനുള്ള ഒരു സൗഭാഗ്യം എനിക്കുണ്ടായി. ഞങ്ങളിതുപോലെ കഥയും കവിതയും എഴുതണമെങ്കിൽ ഞങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ആ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മോൾ ചോദിച്ചത്. കുഞ്ഞുങ്ങളിപ്പോൾ കവിതയിൽ നിന്നൊക്കെ കവിത എഴുതുന്നുണ്ട്, കുട്ടികൾ ധാരാളം കവിതകൾ എഴുതുന്നുണ്ട്. എനിക്കറിയാം കുട്ടികൾ എഴുതിയ ഒരു 30 പുസ്തകങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ കുട്ടികൾ എഴുതുന്നത് ഈ കുട്ടിക്കവിതകളൊന്നുമല്ല, വലിയ കാര്യങ്ങളാണ്. ഇപ്പോൾ പ്രളയത്തെപ്പറ്റി ആയാലും അവർ നമ്മൾ ഒരു കുട്ടി കാണുന്ന രീതിയിലുള്ള പ്രളയമല്ല. ഈ താളം ഇല്ലെങ്കിൽ ഒരു കവിതയും നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന എഴുത്തച്ഛൻ്റെ കവിതയായാലും കുഞ്ഞൻ നമ്പ്യാരുടെ കവിതയൊക്കെ താളത്തിൻ്റെ വലിയ ഘോഷയാത്രയാണ് അതിൽ നടക്കുന്നത്. ആ കവിതകളെല്ലാം ആളുകൾക്ക് ഏറ്റുപാടാൻ കഴിയും, കാലത്തിന് ലോകത്തിന് ഏറ്റുപാടാൻ കഴിയുന്ന 1000 നാവ് കൊണ്ട് പാടാൻ കഴിയുന്ന കവിതകൾ. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ കുറേ പദങ്ങളൊക്കെ ഇങ്ങനെ ഉച്ചരിച്ചുകൊണ്ട് ഘോരഘോര അലറുന്ന കവിതകളാണ് പല കവിയരങ്ങളിലൊക്കെ കേൾക്കുന്നത്. ആ കവിത എത്ര കാലം നിലനിൽക്കും, ആരുടെയെല്ലാം ചുണ്ടിലുണ്ടാവുമെന്ന് നമുക്ക് നിശ്ചയിക്കാൻ കഴിയാത്തൊരവസ്ഥ ഇന്നുണ്ട്. അപ്പം അതുകൊണ്ട് കുട്ടികൾ എഴുതാൻ തുടങ്ങുമ്പോഴും ഒരു താളവും ഈണവും ഒക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. അത് നമ്മൾ ഈ പാരമ്പര്യമായിട്ട് പുലർത്തി പോകുന്ന അതായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് പുതിയ ഈണം ഉണ്ടാക്കുന്നതിൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെയുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി മുന്നോട്ട് പോവാം.
ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് ചരിത്രം ഇറങ്ങുന്ന വലിയൊരിടത്തിലാണ്. സാമൂഹ്യ പരിഷ്കർത്താവായ സഹോദരനയ്യപ്പൻ ജന്മമെടുത്ത ഗൃഹം ഇതാണ്, അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹം. അദ്ദേഹം പിന്നീട് കൊച്ചിയിലെ മന്ത്രിയൊക്കെ ആയി, അങ്ങനെ നിരവധി സംഭവങ്ങളിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരാളാണ് സഹോദരനയ്യപ്പൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേരത്തെ മിശ്രഭോജനം, ചരിത്രം തിരുത്തിക്കുറിച്ച പുലയനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് ചരിത്രം തിരുത്തിക്കുറിച്ച ഒരാളാണ് സഹോദരനയ്യപ്പൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹത്തിൽ എത്തിച്ചേരുക എന്നത് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ്. തൊട്ട് ഇപ്പുറം കാണുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ അച്യുതം വൈദ്യർ താമസിച്ചിരുന്ന ഇടമാണ്. അദ്ദേഹം ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്നു. ആ ഗൃഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ശ്രീനാരായണ ഗുരുദേവം വന്ന് വിശ്രമിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികൾ വന്ന് വിശ്രമിച്ചിട്ടുണ്ട്, കുമാരനാശാൻ മഹാകവി, മലയാളത്തിൻ്റെ പ്രിയങ്കരനായ മഹാകവി കുമാരനാശാനും വന്ന് താമസിച്ചിട്ടുള്ള ഇടമാണ്. ഇപ്പോൾ ഇത് സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലാണ്. മാത്രമല്ല മുസിരിസ് പൈതൃക പദ്ധതിയുമായി ബന്ധപ്പെടുത്തി ചില സഹായങ്ങൾ ഈ സഹോദര സ്മാരകത്തിന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഈ ചരിത്രത്തെ സ്നേഹിക്കുന്ന, സഹോദരൻ അയ്യപ്പനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അഭിമാനിക്കത്തക്ക ഒരു പ്രവർത്തനങ്ങളാണ് ഈ സെൻറ്ററിൽ നടക്കുന്നത്. ആദ്യമായി കവിതയ്ക്ക് സമ്മാനം കിട്ടിയത് എപ്പോഴായിരുന്നു? ആ അനുഭവം ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ടോ? ആദ്യമായി എന്ന് പറഞ്ഞാൽ സമ്മാനം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ കിട്ടും. അന്ന് സ്കൂൾ യുവജനോത്സവം, അന്ന് കലോത്സവം എന്നല്ല പറഞ്ഞിരുന്നത്, സ്കൂൾ യുവജനോത്സവം എന്നാണ്. ആ യുവജനോത്സവത്തിലൊക്കെ സമ്മാനം ഞാൻ നേടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കവി എന്ന നിലയിൽ, ഒരു അംഗീകാരം എന്ന നിലയിൽ, ഒരു എഴുത്തുകാരൻ എന്ന നിലയിലുള്ള ആദ്യത്തെ സമ്മാനം കിട്ടുന്നത് ഒരു ദേശീയ ബഹുമതിയാണ്. അത് 1985 എൻ്റെ ചെണ്ട എന്ന കൃതി, ചെണ്ട കുട്ടികൾക്ക് കൊട്ടാനുള്ള അതിമനോഹരമായ കവിതകളടങ്ങിയ ഒരു സമാഹാരമാണ്. കേരള സാഹിത്യ അക്കാദമിയാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. വളരെ വർണ്ണപ്പകിട്ടാർന്ന ഒരു പുസ്തകം. ആ പുസ്തകത്തിനാണ് 1985 ആദ്യമായിട്ട്, ആദ്യം കിട്ടുന്ന ഒരു അവാർഡ്. അന്ന് ആ കാലത്ത് ഇന്ത്യയിൽ ബാലസാഹിത്യത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ബഹുമതി അതായിരുന്നു. അത് 1985 കിട്ടിയത്. അതിൽ ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളിൽ രാജ്യഭക്തി, അതുപോലെ തന്നെ മാതാപിതാക്കളോടുള്ള ഭക്തി, നാടിനോടുള്ള സ്നേഹം, പ്രകൃതിയെ സ്നേഹിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ഉദ്ദേശങ്ങൾ ഉള്ള കവിതകളാണ് അതിൽ വന്നത്. ഒരു കവിത ഈ നാടുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഞാൻ കുഞ്ഞായിരുന്ന കാലത്ത് ആന ഇങ്ങനെ നെറ്റിപ്പട്ടം കെട്ടി വാദ്യമേളങ്ങളോടുകൂടി ഞങ്ങളുടെ മുറ്റത്തൂടെ ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ കുട്ടികളൊക്കെ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ വളരെ ദൂരം പോവും, നടന്ന് നടന്ന് ഇങ്ങനെ കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരാതെ അവസാനം ഇനി വീട്ടിൽ തിരിച്ചെത്താൻ കഴിയുമോ എന്ന് തോന്നുമ്പോഴാണ് അവർ തിരിച്ചു പോരുന്നത്. അങ്ങനെയുള്ള കാലത്ത് ആ കാഴ്ച ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മറക്കാനാവാത്ത ഒരു കാഴ്ച തന്നെയായിരുന്നു. കുറച്ച് വളർന്നപ്പോൾ കവിതയുടെ താളവും ഈണവും ഒക്കെ എൻ്റെ മനസ്സിൽ നിറഞ്ഞപ്പോൾ, അത് ഒരു ദിവസം എൻ്റെ മനസ്സിൽ നിന്നിങ്ങനെ ആന നടന്നു പോകുന്നത് പോലെ എൻ്റെ മനസ്സിൽ നിന്ന് വന്നതാണ്. അത് കവിത എഴുതിയതൊന്നുമല്ല, ഞാൻ ശരിക്കും വന്നതാണ്. ആ കവിത ഇങ്ങനെയായിരുന്നു: നെറ്റിപ്പട്ടം കെട്ടി വരുന്നു കുട്ടിക്കൊമ്പൻ നീലാണ്ടൻ, നെറ്റിപ്പട്ടം കെട്ടി വരുന്നു കുട്ടിക്കൊമ്പൻ നീലാണ്ടൻ, തക്കിട തരികിട ചെണ്ടക്കാരുടെ ചേലേറുന്നൊരു മുടിയാട്ടം, പെപ്പര പെപ്പര കൊമ്പും കുഴലും ജില്ലം ജില്ലമിലത്താളം, പറവൂരുള്ളൊരു പറയക്കാവിൽ പൂരം വന്നതറിഞ്ഞില്ലേ, പറയ്ക്ക് വേണ്ടി എഴുന്നുള്ളുന്നു കുട്ടിക്കൊമ്പൻ നീലാണ്ടൻ. ഇങ്ങനെയുള്ള കൊച്ചു കവിതകളുടെ ആ പുസ്തകത്തിനാണ് ഈ ദേശീയ പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയത്. അതിനുശേഷം പിന്നെയും 3 ദേശീയ പുരസ്കാരങ്ങൾ എനിക്ക് കിട്ടി. അവസാനമായി ദേശീയ പുരസ്കാരം കിട്ടിയത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2010 ആദ്യമായിട്ട് കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യത്തിന് ഇന്ത്യയിൽ അവാർഡ് ഏർപ്പെടുത്തിയതാണ്. ആ ആദ്യത്തെ അവാർഡ് എനിക്ക് തന്നെയാണ് കിട്ടിയത്. ആ പുസ്തകത്തിൻ്റെ പേര് ഒരിടത്തൊരിടത്തൊരു കുഞ്ഞുണ്ണി. കുഞ്ഞുണ്ണി മാസ്റ്ററെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ കവിതകളും അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലവും എല്ലാം വിവരിക്കുന്നൊരു നല്ല കൃതിയാണെന്ന് ഞാൻ പറയുന്നത് ശരിയല്ല, എങ്കിലും നല്ല കൃതിയായതുകൊണ്ടാണ് ആദ്യത്തെ പുരസ്കാരം തന്നെ അതിന് കിട്ടിയത്. മാഷ് ഞങ്ങൾക്ക് കുറേ കവിതകളും കഥകളും പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, മാഷിൻ്റെ പേരക്കുട്ടികൾക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും എൻ്റെ പേരക്കുട്ടികളെല്ലാം, ചെറിയ 2.5 പേരക്കുട്ടിയും ഈ മുത്തശ്ശിപ്പാട്ടുകളൊക്കെ പാടും. നല്ല രസകരമായിട്ട് തന്നെ ഉറുമ്പോ ഉറുമ്പോ ഇട്ടപ്രാച്ചി, അതെല്ലാം കൃത്യമായിട്ട് ഉറുമ്പോ ഉറുമ്പോ ഇട്ടപ്രാച്ചി, ഉറുമ്പിൻ്റെ അമ്മടേൽ എന്ത് വീണു, ചക്ക വീണു, ചക്കയെന്തിയെ, കള്ളം കട്ടു, കള്ളനെന്തിയെ, കൾ
കാട്ടിക്കേറി, കാടെന്തിയെ വെട്ടിച്ചുട്ടു, ചാരമെന്തിയെ കിണ്ണം തേച്ചു, കിണ്ണമെന്തിയെ കുളത്തിയിപ്പോയി, കുളമെന്തിയെ വെട്ടിമൂടി, എന്ത് മുളച്ചു പുല്ലു മുളച്ചു, പുല്ലെന്തിയെ പശു തിന്നു, പശുവെന്തിയെ മുതല പിടിച്ചു, മുതലയെന്തിയെ തല്ലിക്കൊന്നു, സൗമ്യന്തിയെ ഉറുമ്പരിച്ചു. ഉറുമ്പെന്തിയെന്ന് ചോദിക്കുമ്പോൾ ഇതാ പോണ് ഇതാ പോണ് ഇതാ പോണ് ഇതാ പോണ് എൻ്റെ ഇതെല്ലാം ഈ പേരക്കുട്ടികൾ നന്നായിട്ട് രണ്ടര വയസ്സായിട്ടുള്ളെങ്കിലും സ്ഫുടമല്ല എങ്കിലും കൃത്യമായിട്ടത് എപ്പോഴും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും, ഇടയ്ക്ക് ഇങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വളരെ നന്ദി മാഷേ. മാഷിൻ്റെ ഒരുപാട് കഥകളും കവിതകളൊക്കെ ഇനിയും കേൾക്കണം എന്നുണ്ട്. പക്ഷേ ചെറിയൊരു സമയക്കുറവ് നമുക്ക് പ്രശ്നമായിട്ടുണ്ട്. എന്നാലും മാഷ് വരും തലമുറകൾക്ക് വേണ്ടി കൂടി ഇനിയും ഇനിയും ഒരുപാട് എഴുതട്ടെ എന്ന് ആശംസിക്കുന്നു, എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്, ഒപ്പം ഒരുപാട് കുട്ടിക്കാലത്തേക്ക് വീണ്ടും കൊണ്ടുപോയി എത്തിച്ചതിന് ഒരുപാട് നന്ദി.